ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം 4-ാം സ്കന്ധം 9-ാം അധ്യായം. പ്രത്യാഗമനവും രാജ്യപ്രാപ്തിയും. മൈത്രേയൻ പറഞ്ഞു, ഭയം വെടിഞ്ഞാശു സുരേന്ദ്രർ വിഷ്ണുവെ പണിഞ്ഞു വെണ്ണാർന്നളവിൽ സ്വഭക്തനെ കൺപാർക്കുവാൻ ആ മധുവിൻ വനത്തിലേക്കിറങ്ങി താർക്ഷ്യോപരി വിശ്വനായകൻ. ഹരേ. ഉൾത്താരിൽ മിന്നൽ പിണരൊത്തു യോഗദാർഢ്യത്താൽ സ്വയം കണ്ടൊരു രൂപമഞ്ജസാമറഞ്ഞ നേരത്തു തുറന്ന കൺകളാൽ ധ്രുവൻ സമീക്ഷിച്ചു പുറത്തതേവിധം സസംഭ്രമം വീണു നമിച്ചു ദണ്ടുപോൽ നുകർന്നു കണ്ണാലധമുത്തിടും വിധം പുണർന്നിടും മട്ടിലും അസുവിഗ്രഹം മുകർന്നു താൻ നിന്നിതു നിർനിമേഷനായി കൂപ്പിസ്തുതിക്കാനറിയാതെ നിൽക്കയാണ് ബാലനെന്നായി കവിളിൽ കൃപാർദ്രനായി തലോടി വേദാത്മകമാം സ്വശംഖിനാലവന്നുമേതിന്നുമകത്തു വാഴുവോൻ. ഹരേ. പെട്ടെന്നു താൻ ജ്ഞാതപരാത്മതത്വനായി ധ്രുവക്ഷിതിക്ക് അർഹതയാർന്നൊരധ്രുവൻ സ്വാധീനവാക്കായി സ്ഥിരഭക്തിപൂർവകം സ്തുതിച്ചിതാ വിശ്രുത പുണ്യകീർത്തിയെ. ധ്രുവൻ പറഞ്ഞു, ഉള്ളിൽ കടന്നു മമ സുപ്തവചസ്സിനും കൈകാൽ തോരു കൺചെവി തുടങ്ങിയ വയ്ക്കുമെന്നും ആർ സ്വാഭയാൽ ഉയിർ കൊടുക്കുവത് ആ നമിക്കാമ സർവശക്തിധരനാം ഭവാനെ. നിന്മായയാകിന രജോ ഗുണശക്തിയാൽ നീ ഏകൻ ചമച്ചു മഹദാതി അതിൽ കടന്നു ജീവാദി സംജ്ഞകളുമൊത്തു ജഗത്തിലെല്ലാം ഭാസിപ്പു ദാരുഗതം അഗ്നി കണക്കു നീ താൻ. നിന്നെ പണിഞ്ഞറിവു നേടുകയാൽ ഉണർന്നോൻ തന്മട്ടു വിശ്വമിതു കണ്ടു ജഗൽപിതാവും മുക്തർക്കുമേക ശരണം തവ പാദമാർത്തബന്ധോ കൃതജ്ഞനൊരുവന്നു മറപ്പതാമോ. ആർ ജന്മമൃത്യുഹരമാം സുരദാരുവാമീ നിന്നെ ഭജിക്കുവതു ഭോഗസുഖാദികൾക്കായി നിന്മായയാൽ വഞ്ചിതര ജനങ്ങൾ സിദ്ധിക്കും ഇന്ദ്രിയ സുഖാദികളെങ്ങുമാർക്കും. നിൻകാൽ സ്മരിക്കിൽ അഥ നിൻകഥ കേൾക്കിലും ബ്രഹ്മാനന്ദവും ഭുവി മനുഷ്യനു തുച്ഛമല്ലോ. കാലാസിയാൽ പ്രതിദിനം മുറിയും വിമാനമേറിപ്പതിക്കും അവർ തൻ സുഖമെന്തു പിന്നെ. നിൻ ഭക്തി സന്തതമുറന്നിടും അച്ഛഹൃത്തുള്ളോരോടു സംഗമമെനിക്കരുളേണമേ നീ. ഏവം ഭവദ്ഗുണകഥാമൃതമത്തനായി ഞാൻ ദുഃഖാത്മകം ഭവമഹാബ്ധി കടന്നുകൊൾവൻ. നിൻ പാദപത്മമധു ലുബ്ധഹൃദന്തമാളുന്നോരോടു സംഗമെഴുവോർ പ്രിയമാം സ്വദേഹം ഗേഹം ധനം സുതർ കളത്രമിതിങ്കലൊന്നും കൂറാർന്നിടാ നിലവെടിഞ്ഞു സരോജനാഭ. മർത്യാമരാസുരമൃഗദ്വിജ സർപ്പവൃക്ഷഭൂതാദിയായി സദസദാത്മകമായി സ്ഥവിഷ്ടം നിൻ രൂപമിങ്ങറിവു ഞാൻ. അതിൽ മീതയൊന്നും ഓർപ്പിയില ഞാൻ, അവിടമെത്തുകയില്ല വാക്കും. വിശ്വം സ്വകുക്ഷിയിൽ വഹിച്ചഹിശയ്യമേൽ കൽപ്പാന്തത്തിൽ വാഴ്വൊരു പരമ്പൊരുളേ നമസ്തേ. നിന്നാഭിസിന്ധുവിൽ മുളച്ചൊരു ലോകഹേമത്താരിൽ പിറന്നിതജനും ഭഗവൻ നമസ്തേ. നീ നിത്യമുക്ത പരിശുദ്ധ വിബുദ്ധ സത്വൻ കൂടസ്ഥനാദിപുരുഷൻ ഭഗവാൻ ത്ര്യധീശൻ. ബുദ്ധിക്കു സാക്ഷി നിഖിലജ്ഞതയാൽ മഖാധിഷ്ഠാതാവുമേവമിഹ ജീവവിലക്ഷണൻ നീ. എങ്ങാ വിരുദ്ധതകളെന്നു മുതിപ്പതാരവിദ്യാദിയാം വിവിധ ശക്തിയുമാശ്രയിപ്പൂ. ആ വിശ്വകാരണം അനന്യമനാദ്യനന്ദമാനന്ദജിദ്ഘനരസം ശരണം സദാമേ. മുക്തിസ്വരൂപ ഭഗവൻ തവ പാദഭക്തി സർവോത്തരം സുഖമണച്ചിടുമെങ്കിലും നീ കാക്കുന്നിതാർത്തരിവരെ സദയം കടിഞ്ഞൂൽ പെറ്റുള്ള പൈ നിജ കിടാവിനെ എന്ന പോലെ. ഹരേ. മൈത്രേയൻ പറഞ്ഞു, ഏവമസത്യസങ്കൽപ്പൻ ധ്രുവൻ ധീമാൻ സ്തുതിക്കവേ ഭക്താനുരക്തൻ ഭഗവാൻ പ്രീതിയൊത്തോതി ഇങ്ങനെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, നിൻ മനോരഥമെന്തെന്നായറിവൂ ഞാൻ നൃപാത്മജ. ശുഭം തേ നൽകിടുന്നേ ഞാനതു ദുർലഭമെങ്കിലും. ഏതിന്നു ചുറ്റുമാ ജ്യോതിർമണ്ഡലം കെട്ടുകുറ്റിയിൽ പൈക്കൂട്ടം പോൽ നിൽപ്പത് അതേത് അക്കൽപ്പാന്തത്തിലുമുള്ളതും അജ്ഞാനവാപ്തമാം ഇന്നും ധ്രുവസ്ഥാനം തരുന്നു ഞാൻ.
താരങ്ങളൊപ്പം അതിനെ ധർമ്മൻ കശ്യപൻ അഗ്നിയും വലം വയ്ക്കും ശുക്രനും അസപ്തർഷികളും എപ്പോഴും. രാജ്യമേകിക്കാട്ടിൽ അച്ഛൻ പോയാൽ നീ ധർമ്മനിഷ്ഠനായി 36,000 വർഷം നാടുവാഴും സമർത്ഥമായി. നിൻ ഭ്രാതാവ് ഉത്തമൻ നായാട്ടിന്നു പോയി മരിക്കവേ തേടിപ്പോം തജ്ജനനിയും കാട്ടുതീയിങ്കൽ വെന്തുപോം. പൂർണ്ണയജ്ഞങ്ങളാൽ യജ്ഞപ്രിയനെന്നെ നീ യജിച്ചു നീ ശ്രേഷ്ഠഭോഗം ഭുജിച്ച് അന്ത്യമാകുമ്പോൾ എന്നെ സ്മരിച്ചിടും. ഋഷിലോകത്തിനുമേലാം എൻ സ്ഥാനം സർവപൂജിതം അണയും നീ അങ്ങു ചെന്ന യതി പിന്നെ മടങ്ങിടാ. മൈത്രേയൻ പറഞ്ഞു, ആത്മസ്ഥാനം സ്വഭക്തനായേകി പൂജിതനാം ഹരി നോക്കി നിൽക്കേത്താനണഞ്ഞാൻ സ്വധാമം ഗരുഡൻ്റെ മേൽ. ഏവം സർവോത്കൃഷ്ടമിഷ്ടം സാധിച്ചു ഹരിസേവയാൽ അണഞ്ഞാനഥ തൻ ഗേഹം നാദിപ്രീതിയൊടും ധ്രുവൻ. വിതുരൻ പറഞ്ഞു, മായേശനാം ശ്രീഹരിയെ ഭജിച്ചു ദുർലഭം പദം ശ്രേഷ്ഠം ഒരേ ജനുസിനാൽ അണഞ്ഞും എന്തിങ് അകൃതാർത്ഥനെന്ന പോലിരിക്കുവാൻ കാര്യമറിഞ്ഞിടും ധ്രുവൻ. മൈത്രേയൻ പറഞ്ഞു, സപത്നിയാമമ്മ തൻ വാഗ്ബാണപീഡനമോർക്കയാൽ മോക്ഷമർത്ഥിച്ചില്ല മോക്ഷപ്രദനോട് എന്നതാധിയായി. ധ്രുവൻ പറഞ്ഞു, അനേക ജന്മങ്ങളിലെ തപസ്സിനാൽ സനന്ദനന്ദാദികളാം ജിതേന്ദ്രിയർ അണഞ്ഞ കാൽത്താർ നിഴൽ മാസമാറുകൊണ്ടാർന്നും വരിച്ചേൻ. ഭവമജ്ജനായ ഞാൻ കണ്ടാലുമീ മന്ദഭാഗ്യൻ തൻ മൗഢ്യം ഭഗവത്പദം മോക്ഷതം ഹന്ത പൂണ്ടും ഞാൻ അർത്ഥിച്ചേൻ നശ്വരം സുഖം. വീഴ്ചയുള്ളോരസൂയക്കാർ ദേവന്മാരൻ മനസ്സിനെ ദുഷിപ്പിച്ചാർ. നാരദോക്തിസാരം കണ്ടില്ല ഞാൻ ജളൻ. രണ്ടെന്നതില്ലെങ്കിലും ഞാൻ സുപ്തൻ പോൽ ദേവമായയാൽ ഭേദധീയായി സോദരനെ ശത്രുവായി കണ്ടു കേൾകയാം. എൻ പ്രാർത്ഥിതം വ്യർത്ഥമാ ആയുസ്സറ്റോന്നുള്ള ചികിത്സ പോൽ ആയുസ്സറ്റോന്നുള്ള ചികിത്സ പോൽ തപസ്സാല ദുരാരാധ്യൻ ഭവച്ഛേദി മഹേശനെ പ്രസാദിപ്പിച്ചും ഈ ഭാഗ്യഹീനനർത്ഥിച്ചു സംസൃതി. പുണ്യക്ഷയത്താൽ പ്രാർത്ഥിച്ചേൻ മാനം മോക്ഷത്തിനോടു ഞാൻ നിർധനൻ പ്രഭുവോട് അല്പം ഉമിനെല്ലെന്ന പോലവേ. മൈത്രേയൻ പറഞ്ഞു, മുകുന്ദപാദാബ്ജരജസ്സിനെ കുതിച്ചിടുന്ന നിന്മട്ടെഴുവോർ എതിർച്ഛയാമനപ്രസാദം തരുവോർ ഇരന്നിടാതീയദാസ്യേതരമേതു വസ്തുവും. മുകുന്ദപാദാബ്ജരജസ്സിനെ കുതിച്ചിടുന്ന നിന്മട്ടെഴുവോർ എതിർച്ഛയാമനപ്രസാദം തരുവോർ ഇരന്നിടാതീയദാസ്യേതരമേതു വസ്തുവും. മകൻ വരുവതായി കേട്ടും വിശ്വസിച്ചില്ല മന്നവൻ. ഈ ദുർഭകന്നു ശുഭമോ തിരിച്ചെത്തുകയോ മൃതൻ. നാരദൻ ചൊന്നതോർത്തോർത്തു ഹർഷം പൂണ്ടഥ ഭൂപതി. അമൂല്യം ഹാരമാ വാർത്ത ചൊന്ന ഭൂതന്നു നൽകിനാൻ. വിപ്രർ മന്ത്രികൾ വൃദ്ധന്മാർ ബന്ധുക്കൾ ഇവരൊത്തുടൻ അശ്വങ്ങളെ പൂട്ടിയ നൽപ്പൊന്നണി തേരിലാ നൃപൻ. ശംഖം പെരുമ്പറ കുഴൽ വേദഘോഷവുമായി മുതാ സ്വപുരം വിട്ടു മകനെ കാണാൻ വെമ്പിയിറങ്ങിനാൻ. സുനീതിയും സുരുചിയും ഭൂഷിതാംഗികളായി തഥാ പല്ലക്കേറി പുറപ്പെട്ടാർ പുത്രനുത്തമനൊത്തുടൻ. പുരോദ്യാനാന്തികത്തിങ്കലവനെ കണ്ടു തൽക്ഷണം തേർവിട്ടിറങ്ങി ഭൂപാലൻ പ്രേമോത്കണ്ഠാർത്തനായി ഭൃശം വീർപ്പുമായി പാഞ്ഞു ചെന്നാശു പുൽകിനാനിരുകൈകളാൽ. ഭഗവത്പാദ സംസ്പർശം കൊണ്ടഖം തീർന്ന പുത്രനെ ഹരേ പലവട്ടം നെറുകയിൽ മുത്തി ശീതാശ്രുധാരയാൽ അഭിഷേചിച്ചു മകനെ മഹാസങ്കൽപ്പനാം നൃപൻ. പിതൃപാദം വീണുകൂപ്പിത്തദാശിസ്സേറ്റു സൽകൃതൻ. സുജനാഗ്രണി കുമ്പിട്ടാനമ്മമാരിരുപേരെയും വീണാനമിക്കേ സുരുചി എഴുന്നേൽപ്പിച്ചു പുത്രനെ പുൽകിച്ചൊന്നാൾ. വാഴ്ക വാഴ്കെന്ന അശ്രുവാൽ ഇടറും വിധം സ്നേഹമൈത്ര്യാദിയാൽ ആരിൽ ഭഗവാൻ തുഷ്ടനായിതോ ആർ നമിക്കാത്തതവനെ താണേടങ്ങളിൽ നീരുപോൽ. ധ്രുവോത്തമന്മാരന്യോന്യം പ്രേമവിഹ്വലരായി തഥാ കെട്ടിപ്പുണർന്നാർ. രോമാഞ്ചം പൂണ്ടാരശ്രുക്കൾ തൂകിനാർ. പ്രാണപ്രിയൻ സ്വസുതനെ തന്മാതാവാം സുനീതിയും ഗാഠം പുണർന്നു തൽസ്പർശസുഖത്താൽ പൂണ്ടു നിർവൃതി. ആ വീരപ്രസുവിൻ കൺകൾ വാർത്ത പുണ്യോദകങ്ങളാൽ നനഞ്ഞ വാർകൊങ്കകളിൽ പാൽ ചുരന്നിതടിക്ക് ഇടക്കിടെ. ആ വീരപ്രസുവിൻ കൺകൾ വാർത്ത പുണ്യോദകങ്ങളാൽ നനഞ്ഞ
വാർകൊങ്കകളിൽ പാൽ ചുരന്നത് ഇടയ്ക്കിടെ പുകഴ്ത്തി നാട്ടാരവളെ ഭാഗ്യത്താൽ നിൻകുമാരനെ വീണ്ടു കിട്ടി ചിരാൽ നൂനമിവനീ നാടുവാണിടും ആരെ ധ്യാനിച്ചു ധീരന്മാർ ദുർജയം മൃത്യുവെന്നിതോ പൂജിച്ചിരിക്കണം നൂനം നീ ആ പ്രണതബന്ധുവേ ഹരേ. എപ്പേരുമേവം ലാളിക്യം ധ്രുവനെ തുഷ്ടനായ നൃപൻ ഭ്രാതാവൊത്താനമേൽ ഗേഹം നയിച്ചാൻ പൗരർ വാഴ്ത്തവേ അങ്ങിങ്ങായി കമാനം പോൽ വളർത്തോരണജാലവും ഓരോ വാതിൽക്കലും ഭദ്രദീപവും കുലവാഴയും അടയ്ക്കാക്കുലയും മുത്തുമാലയും പുഷ്പമാല്യവും ഞാത്തി മാന്തളിർ നിക്ഷേപിച്ചുള്ളതാം നിറകുംഭവും വാനം തൊടും പൊന്മുടികളാളും വൻഗോപുരങ്ങളും മതിൽ കെട്ടുകളും പാതപൂമുറ്റം കൊത്തളങ്ങളും തൂത്തുവാരി ചന്ദന നീർത്തളിച്ചു മലർപ്പൂക്കളും ധാന്യങ്ങൾ അക്ഷതം പൂജാദ്രവ്യവും വച്ച വീതിയും നിരന്നൊരപ്പുരത്തൂടെ പോകും ധ്രുവന നാരിമാർ തൈരക്ഷതം വെൺകുട പൂഫലം ദൂർവയുമായി തഥാ സസ്നേഹമെതിരേറ്റ ആശിസ്സുകൾ നീളയുതിർക്കവേ മധുരം തദ്ഗീതവും കേട്ടണഞ്ഞാനാലയം ധ്രുവൻ ഹരേ. ആ ശ്രേഷ്ഠ രത്നാഞ്ജിതമാം ഹർമ്മ്യത്തിൽ സ്വപിതാവിനാൽ തുലോം ലാളിതനായി വാണാൻ വിണ്ണിൽ ദേവൻ കണക്കവൻ പാലൊത്ത വെൺമെത്ത തങ്കക്കെട്ടെഴും ദന്തമഞ്ചവും ശ്രേഷ്ഠാസനങ്ങൾ പൊന്നിൻ്റെ ഗൃഹോപകരണങ്ങളും പച്ചക്കൽ ചുമരിന്മേലും പളുങ്കിൻ ഭിത്തിമേലുമായി ജ്വലിപ്പൂ മണിദീപങ്ങൾ നാരീരത്നസഹസ്രവും പാടും വണ്ടുകളും കൂവുമിണപ്പക്ഷികളും തഥാ ദേവവൃക്ഷങ്ങളും കൊണ്ടു രമ്യമുദ്യാനമൊക്കെയും ചക്രവാകം കുളക്കോഴി സാരസംഹംസമാമ്പലും നീലച്ചെന്താറുകളും രത്നപ്പടവും ചേർന്ന വാപികൾ പുത്രൻ തൻ അത്ഭുത പ്രാഭവത്തെ കണ്ടുമറിഞ്ഞുമേ ഉത്താനപാദരാജർഷി പൂണ്ടാൻ വിസ്മയമെത്രയും. പ്രജാപ്രിയൻ നാട്ടിനെല്ലാം സമ്മതൻ പ്രായമൊത്തവൻ ഏവമാധ്രുവനെ കണ്ടു വാഴിച്ചാൻ ഭൂപനായ നൃപൻ താൻ വൃദ്ധനായെന്നുമോർത്തു ഭോഗവൈരാഗ്യയുക്തനായി കാടണഞ്ഞാൻ ആത്മഗതി ചിന്തിച്ച് അധ നൃപാലകൻ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 9-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.